എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഒരു ബ്രിഡ്ജിൻ്റെ കൺസ്ട്രക്ഷനാണ്. ആ ബ്രിഡ്ജിൻ്റെ പേരാണ് വിക്രി ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിലൂടെ പോകുമ്പോഴായിരുന്നു നമ്മുടെ എലീനയുടെ പേരൻസ് മരണപ്പെട്ടിരുന്നത്. അന്ന് ഈ പാലം തകർന്നു പോയിരുന്നു. അത് വീണ്ടും കൺസ്ട്രക്ട് ചെയ്യുകയാണ് നമ്മുടെ മിസ്റ്റിക് ഫോൾസിലെ മേയറായിട്ടുള്ള മിസ്സസ് ലോക്ക്വുഡ്. പിന്നീട് നമ്മൾ കാണുന്നത് അങ്ങോട്ടേക്ക് ഫെല്ലും അലാറക്കും ഡെയ്മനും വരുന്നതാണ്. ഡെയ്മൻ ആണെങ്കിൽ അലാറക്കിൻ്റെ അടുത്ത് പറയുന്നു, റബേക്കയുടെ മനസ്സിൽ എന്തോ ഉണ്ട്, എന്തോ അവളുടെ മനസ്സിലെന്ന് എനിക്ക് എന്തായാലും അറിയണം എന്ന് പറയുന്നു. പിന്നീട് അവിടെ ആണെങ്കിൽ ഒരു സ്ത്രീ ആണെങ്കിൽ നമ്മുടെ ഡെയ്മനെ തുറച്ചു നോക്കുന്നതായിട്ട് കാണിക്കുന്നു. അലാറക്കാണെങ്കിൽ ആരാ എന്ന് ഡെയ്മൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഡെയ്മൻ പറയുന്നു അതെൻ്റെ ഒരു സെക്സി ടീച്ചറാ, അവളുടെ പേര് സേജ് എന്നാണെന്ന്. അപ്പോൾ ഡെയ്മൻ ആണെങ്കിൽ സേജിൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഇപ്പോൾ എന്താ ഈ മിസ്റ്റിക് ഫോൾസിൽ വന്നത് എന്ന് ചോദിക്കുന്നു. ഞാൻ ചുമ്മാ ഇതിലേ കൂടെ പോയപ്പോൾ ഈ നാട് ചുമ്മാ കാണാൻ വന്നതാ, നേരത്തെ ഇവിടെ അല്ലായിരുന്നു നമ്മുടെ താമസം എന്ന് സേജ് ആണെങ്കിൽ ഡെയ്മൻ്റെ അടുത്ത് പറയുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് റബേക്ക വരുന്നു. പിന്നീട് റബേക്കയുടെ സേജിന്റെ സംസാരത്തിൽ നിന്ന് റബേക്കയുടെ സഹോദരനായിട്ടുള്ള ഫിന്നാണ് സേജിനെ ഒരു വാമ്പയർ ആക്കി മാറ്റിയതെന്നും ഫിന്നും സേജും ലവേഴ്സ് ആണെന്നും മനസ്സിലാവുന്നു. പിന്നീട് റബേക്ക പോയ ശേഷം ഡെയ്മനും സേജും നിന്ന് സംസാരിക്കുന്നു. ഡെയ്മൻ ആണെങ്കിൽ സേജിൻ്റെ അടുത്ത് പറയുന്നു, ഈ റബേക്കയുടെ മനസ്സിൽ എന്തോ ഇരിപ്പുണ്ട്, എനിക്ക് അതെന്തായാലും അറിയണം എന്ന് പറയുന്നു. അപ്പോഴേക്കും സേജ് പറയുന്നു, അതിനെന്താ നമുക്ക് എന്തായാലും അറിയാം, ഞാൻ അതെന്തായാലും നിനക്ക് ചോർത്തി തരാം എന്നും പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് റബേക്കയാണെങ്കിൽ ഡെയ്മൻ ആണെങ്കിൽ അവൻ്റെ വീട്ടിലോട്ട് സെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. പിന്നീട് നമ്മൾ കാണുന്നത് കാരോളിനെയാണ്. കാരോളിന ആണെങ്കിൽ ബോണിയുടെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ എലീന അങ്ങോട്ട് വിളിക്കുന്നു. സോ എലീന ആണെങ്കിൽ ബോണിയുടെ അടുത്ത് നമ്മുടെ അലാറിക്കിൻ്റെ കാര്യങ്ങൾ മൊത്തം പറയുന്നു. അപ്പോഴേക്കും ബോണി പറയുന്നു അത് ആ റിങ്ങിൻ്റെ കുഴപ്പമാണെന്നും അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഹെർബ്സ് ഉണ്ടെന്നും പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് റബേക്കയും ഡെയ്മനും തമ്മിൽ ഇൻറ്റിമേറ്റ് ആവുന്നതാണ്. അപ്പോഴേക്കും സേജ് ആണെങ്കിൽ റബേക്കയുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നു. പിന്നീട് ഡെയ്മൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുന്നു, ഒറിജിനൽ എന്ന വാമ്പേഴ്സിനെ വൈറ്റ് ഓക്ക് ട്രീയുടെ സ്റ്റേക്സ് കൊണ്ടാണ് കൊല്ലാൻ സാധിക്കുന്നത് എന്ന് പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് അലാറക്കും ഫെല്ലും ഒരുമിച്ച് നിൽക്കുന്നതാണ്. സോ ഫെല്ലാണെങ്കിൽ ഇവന് വേണ്ടി കോഫി ഉണ്ടാക്കുന്നു. ഫെല്ലിൻ്റെ അടുത്ത് അലാറക് ചോദിക്കുന്നു, നിനക്ക് എന്തെങ്കിലും പറ്റി പശ്ചാത്താപം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഫെൽ നീ എന്തോ പറയുന്നേ എന്ന് അവനോട് ചോദിക്കുന്നു. അപ്പോഴേക്കും അലാറക് ആണെങ്കിൽ അവിടെ ഇരുന്ന് ഒരു കത്തി എടുക്കുന്നു. ഫെല്ലിനാണെങ്കിൽ കാര്യങ്ങളെല്ലാം പിടികിട്ടു. പിന്നീട് അലാറക് ആണെങ്കിൽ പറഞ്ഞു തുടങ്ങുന്നു, നീ ഫൗണ്ടൻ കൗൺസിലിലെ ഒരു മെമ്പർ അല്ലേ, നിന്റെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നീ നേരെ ചൊവ്വയാണോ ചെയ്യുന്നത്, നീ വാമ്പേഴ്സിനെ ഹെൽപ്പ് ചെയ്യുവല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പിന്നീട് അവൻ പറയുന്നു, അതിൽ നിനക്ക് കുറ്റബോധമൊന്നും തോന്നുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് അവളെ കുത്താൻ വേണ്ടി പോകുന്നു. അവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടി മുകളിലേക്ക് കയറുന്നു. ഇവനാണെങ്കിൽ പല വിധത്തിൽ അവളെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുമെങ്കിലും ഇവളാണെങ്കിൽ അവനിൽ നിന്ന് കുതിറി മാറുന്നു. പിന്നീട് അലാർക്കാണെങ്കിൽ ആ കത്തി വെച്ച് വീശുമ്പോൾ ഫെല്ലിന്റെ വയറ്റിൽ ചെറിയൊരു മുറിവ് സംഭവിക്കുകയും ഇവളാണെങ്കിൽ ഒരു റൂമിലോട്ട് കയറി കഥവടച്ച് ഇരിക്കുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഡെയ്മൻ ആണെങ്കിൽ വൈറ്റ് ഓക്ക് ട്രീ വെച്ചാണ് ഇവരെയൊക്കെ കൊല്ലാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കി വിക്രി ബ്രിഡ്ജിന്റെ അടുത്തോട്ട് പോവുകയാണ്. കാരണം വിക്രി ബ്രിഡ്ജ് നേരത്തെ ഉണ്ടാക്കിയിരുന്നത് വൈറ്റ് ഓക്കിന്റെ തടി കഷ്ണങ്ങൾ വെച്ചായിരുന്നു. റബേക്ക ആണെങ്കിൽ ആ വൈറ്റ് ഓക്ക് ട്രീയുടെ എല്ലാ തടി കഷ്ണങ്ങളും കത്തിച്ചു കളയുന്നതായിട്ട് കാണിക്കുന്നു. ഡെയ്മൻ ആണെങ്കിൽ ഈ കാര്യങ്ങൾ ഇവൾ എങ്ങനെ അറിഞ്ഞു എന്ന് നോക്കുമ്പോൾ ഇവളുടെ അപ്പുറത്തായിട്ട് സേജ് നിൽക്കുന്നത് കാണിക്കുന്നു. പിന്നീട് സേജ് ആണെങ്കിൽ ഡെയ്മന്റെ അടുത്ത് പറയുന്നു, നീ ഒറിജിനൽ വാമ്പയേഴ്സിനെ കൊല്ലുമ്പോൾ അവരെ ലിങ്ക്ഡ് ആണ്, അപ്പോൾ എന്റെ ലവർ ആയിട്ടുള്ള ഫിന്നും അതിനകത്ത് മരിക്കും എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്നും ഫിൻ നഷ്ടപ്പെടുന്നത് എനിക്ക് ഓർക്കാനേ വയ്യ എന്നും ഡെയ്മന്റെ അടുത്ത് പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് അലാറക്കിനെയാണ്. അലാറക്കിന്റെ അങ്ങോട്ടേക്ക് നമ്മുടെ എലീനെ കടന്നു വരുന്നു. അലാറക്കാണെങ്കിൽ കാഷ്വലായിട്ട് തന്നെ എലീനോട് സംസാരിക്കുന്നു. പിന്നീട് എലീനെ ആണെങ്കിൽ തറയെ കിടക്കുന്ന ഫെല്ലിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച കത്ത് കാണുമ്പോഴത്തേക്കും അലാറക്കാണെങ്കിൽ എലീനെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നു. അപ്പോഴേക്കും സ്റ്റെഫൻ ആണെങ്കിൽ അലാറക്കിന്റെ കാര്യത്തിൽ പിടിച്ച് അവനെ മയക്കി അവിടെ ഇടുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ഫെല്ലിനെയാണ്. ഫെല്ലിന് ഭയങ്കരമായിട്ട് മുറിവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സോ നമ്മുടെ സ്റ്റെഫൻ ആണെങ്കിൽ അവന്റെ ബ്ലഡ് ആണെങ്കിൽ ഫെല്ലിന് കൊടുത്ത് അവളുടെ മുറിവുകളെ ഹീൽ ചെയ്യിപ്പിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ബോണിയുടെ അമ്മയായിട്ടുള്ള ആനി ബെനറ്റിനെയാണ്. സോ ആനി ആണെങ്കിൽ ഒരു വാമ്പയറിന്റെ ട്രാൻസിഷനിലാണ്. സോ അവൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ ബോണിയെ വിട്ടു പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാരലിന് ഒത്തിരി കാര്യങ്ങൾ ഇവളെ കൺവിൻസ് ചെയ്യാൻ പറയുന്നുവെങ്കിലും ആനി ബെനറ്റ് അവിടുന്ന് പോകുന്നു. പിന്നീട് സ്റ്റെഫനും ഡെയ്മനും നിന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. സ്റ്റെഫൻ ആണെങ്കിൽ ഡെയ്മന്റെ അടുത്ത് പറയുന്നു, നമ്മുടെ പ്രതീക്ഷകളെല്ലാം പോയി, ഇനി എങ്ങനെ ഒരു ഒറിജിനൽ വാമ്പയേഴ്സിനെ കൊല്ലും എന്ന് ചോദിക്കുന്നു. അതിൽ നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് വൈറ്റ് ഓക്ക് ട്രീ വെച്ച് വിക്രി ബ്രിഡ്ജ് എന്ന് അതിനകത്ത് എഴുതിയിരിക്കുന്നത് കാണിക്കുന്നു. അപ്പോഴേക്കും സ്റ്റെഫൻ ആണെങ്കിൽ ഡെയ്മന്റെ അടുത്ത് ചോദിക്കുന്നു, ഇത് നിനക്ക് എവിടുന്ന് കിട്ടിയെന്ന്. പണ്ടത്തെ ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി ആണെങ്കിൽ അന്ന് ആ പാലം നിർമ്മിച്ചപ്പോൾ തന്നെ വൈറ്റ് ഡോക്ടറിയുടെ ഫലകത്തിൽ വിക്രി ബ്രിഡ്ജ് എന്ന് എഴുതി വെച്ചിരുന്നു. സോ ഡെയ്മൻ ആണെങ്കിൽ അത് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് ഒറിജിനൽ വാമ്പയേഴ്സിനെ എല്ലാവരെയും കൊന്നുകളയാൻ സാധിക്കുമെന്ന് ഡെയ്മൻ ആണെങ്കിൽ സ്റ്റെഫന്റെ അടുത്ത് പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ അലാർക്കിനെയും ഡെയ്മിനെയും സ്റ്റെഫനെയാണ്. ഇവരാണെങ്കിൽ ഒറിജിനൽ ഫാമിലിയെ കൊല്ലാൻ വേണ്ടിയുള്ള വൈറ്റ് ഡോക്കിൽ നിന്നുള്ള സ്റ്റേക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അടുത്ത സീനിൽ കാണുന്നത് മാറ്റിന്റെ അടുത്തും കാരോളിന്റെ അടുത്തും എലീനിന്റെ അടുത്തും
സാൽവറ്റോർ ബ്രദേഴ്സ് എന്ന് പറയുകയാണ്. ഇന്നാണ് ഒറിജിനൽ ഫാമിലിയിലെ ഒരാളെ കൊല്ലാൻ പോകുന്നത്. നമ്മുടെ ടാർഗറ്റ് റബേക്കയാണ്. റബേക്ക കൊല്ലുന്ന വഴി ബാക്കി എല്ലാവരും മരണപ്പെടുമെന്നും ഇവരുടെ അടുത്ത് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓരോരുത്തർക്കും വൈറ്റ് ഓക്ക് ട്രീയുടെ സ്റ്റേക്കുകൾ കൊടുക്കുന്നു. പിന്നീട് കാണുന്നത് ക്ലോസ് ആണെങ്കിൽ ഫിന്നിനെ പോയി കണ്ടുപിടിക്കുന്നതാണ്. ക്ലോസ് ആണെങ്കിൽ ഫിന്നിനെ കണ്ടുപിടിക്കുന്നതിന്റെ മേജർ കാരണം എന്താന്ന് വെച്ചാൽ ഇവന്റെ അമ്മയെ കണ്ടുപിടിക്കാനും ഇവനെങ്ങാനും അബദ്ധവശാൽ ഇവന്റെ അമ്മ പറയുന്നതിനോട് ചെയ്താൽ ക്ലോസും എല്ലാ ഒറിജിനൽ വാമ്പയേഴ്സും മരണപ്പെടും. അതുകൊണ്ടാണ് ഫിന്നിനെ പോയി കാണുന്നത്. പിന്നീട് ഫിന്നിനെ ആണെങ്കിൽ തങ്ങളുടെ വീട്ടിലോട്ട് ഇവൻ വിളിച്ചോണ്ട് വരുന്നു. അപ്പോഴേക്കും അവിടെ സേജ് നിൽക്കുന്നത് കാണുന്നു. പിന്നീട് സേജ് ആണെങ്കിൽ ഇവന്റെ ലവർ ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. പിന്നീട് സേജും ഇവനും ഇരുന്ന് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്ലോസ് വിചാരിക്കുന്നത് സേജ് വഴി ഇവന്റെ മനസ്സൊന്ന് ചെറുതായിട്ട് മാറ്റിയെടുക്കാം എന്നാണ്. പിന്നീട് നമ്മൾ കാണുന്നത് റബേക്ക ആണെങ്കിൽ ഡേമിനെ വലുതായിട്ട് തന്നെ ടോർച്ചർ ചെയ്യുന്നതാണ്. കാരണം ഇവളെ ഉപയോഗിച്ചാണല്ലോ ഇവൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്. ഇതുകൊണ്ട് തന്നെ ഡേമിനെ ഇവൾ നന്നായിട്ട് തന്നെ ടോർച്ചർ ചെയ്യുന്നു. പിന്നീട് ക്ലോസ് ആണെങ്കിൽ ബോണിയുടെ വീട്ടിലോട്ട് പോവുകയും ബോണി ആണെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് ജെർമി ആണെങ്കിൽ വേറെ നാട്ടിലാണെന്ന് പറഞ്ഞല്ലോ. ജെർമിയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഇവളെ കാണിക്കുന്നു. ഇവനിപ്പോൾ അവിടെ നിപ്പോണ്ട് എന്റെ വേറൊരു സഹോദരനായിട്ടുള്ള കോൾ ആണെങ്കിൽ അവനെ ഇപ്പോൾ ആക്രമിക്കണ്ടെങ്കിൽ നീ പെട്ടെന്ന് തന്നെ ആ ലിങ്ക് ബ്രേക്ക് ചെയ്യണം എന്ന് പറയുന്നു. പിന്നീട് കരളിൻ ആണെങ്കിൽ ബോണിയും ബോണിയുടെ അമ്മയായിട്ടുള്ള ആനി ബെനറ്റും ചേർന്ന് നിർമ്മിച്ച ആ ഹെർബ്സ് വെച്ചുള്ള സൊല്യൂഷൻ അലാറക്കിന് കൊണ്ടു കൊടുക്കുന്നു. ഇതിന്റെ കാരണം അവന്റെ കൈ കിടക്കുന്ന ആ റിങ് കാരണം അവന്റെ കൺട്രോൾ ചിലപ്പോൾ പോകും. സോ ആ ഡിസോർഡറിനെ മാറ്റാൻ വേണ്ടിയാണ് അലാറക്കാണെങ്കിൽ ഈ സൊല്യൂഷൻ കുടിക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ പോണി ആണെങ്കിൽ ക്ലോസും ഫിന്നും കോളും റബേക്കയും എലിജിയും തമ്മിലുള്ള ആ ലിങ്ക് ബ്രേക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എക്സാമ്പിൾ ആയിട്ട് ഫിന്നിനെ കൊന്നാൽ വേറെ ആർക്കും ഒരു പ്രശ്നവും സംഭവിക്കുന്നില്ല. പിന്നീട് കാണുന്നത് ഫിന്നും സേജും ആണെങ്കിൽ മിസ്റ്റിക് ഹിൽസിൽ ഇരിക്കുന്നതാണ്. സോ ഇവർ കുടിക്കുന്ന ഡ്രിങ്ക്സിനകത്ത് നമ്മുടെ സ്റ്റെഫൻ ആണെങ്കിൽ നേരത്തെ വെറവേൻ കലക്കിയിരുന്നു. പിന്നീട് ഇവരതെടുത്ത് കുടിക്കുമ്പോൾ ഇവരുടെ വാ മൊത്തവും പൊള്ളിപ്പോകുന്നു. ഇതിന്റെ ദേഷ്യത്തിൽ ഫിന്നും സേജും ആണെങ്കിൽ സ്റ്റെഫനെ കൊല്ലാൻ വേണ്ടി വരുമ്പോൾ നമ്മുടെ മാറ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫിന്നിന്റെ ഹൃദയത്തിൽ വൈറ്റ് ഡോക്ടറിയുടെ സ്റ്റേക്ക് കുത്തിക്കേറ്റുന്നു. ഇതുമൂലം ഫിന്ന് മരിച്ചു വീഴുന്നു. ഫിന്നിന്റെ ഈ അവസ്ഥ കണ്ട് നമ്മുടെ സേജ് വളരെയധികം വിഷമിക്കുകയും കരയുകയും ചെയ്യുന്നു. പിന്നീട് ബോണി കാണുന്നു. ബോണി ആണെങ്കിൽ ഈ സ്പെല്ലല്ല ക്ലോസിന്റെ വീട്ടിൽ വെച്ചാണ് ചെയ്തത്. സോ ഡേമന്റെ ആ അവസ്ഥ നമ്മുടെ ബോണി കാണുകയും ചെയ്യുന്നു. പിന്നീട് ബോണി ആണെങ്കിൽ എലിനെ വിളിച്ച് പറയുന്നു ഡേമൻ ആണെങ്കിൽ ക്ലോസിന്റെ വീട്ടിലുണ്ടെന്ന്. അപ്പോൾ എലിനെ പറയുന്നു ക്ലോസിനെ പേടിക്കണ്ട, ക്ലോസ് എന്തായാലും മരിച്ചു കാണും എന്ന് പറയുന്നു. അതിന് ബോണി മറുപടിയായിട്ട് പറയുന്നു ഞാൻ ആ ലിങ്ക് ബ്രേക്ക് ചെയ്തുവെന്നും ജെർമിയെയും എന്റെ അമ്മയെയും കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ എലിന അത് സാരമില്ല, നമുക്കിനി അടുത്ത വഴി നോക്കാം എന്ന് ബോണിയുടെ അടുത്ത് പറയുന്നു. ബോണി ആണെങ്കിൽ അവൾ ചെയ്തു കൊടുത്ത് വളരെയധികം വിഷമിക്കുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ സ്റ്റെഫന്റെ വീട്ടിലോട്ട് സേജും അവളുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള ട്രോയും കടന്നു വരുന്നു. ട്രോയും വാമ്പയർ ആണ്. സോ സേജ് ആണെങ്കിൽ തന്റെ ലവർ ആയിട്ടുള്ള ഫിന്നിനെ കൊന്നതിന്റെ ദേഷ്യത്തിൽ സ്റ്റെഫനെ കൊല്ലാൻ വേണ്ടി പോകുന്നു. പെട്ടെന്ന് തന്നെ സേജിന്റെ മുകളിൽ നിന്നും വായിൽ നിന്നും ചോര വരികയും ഇവൾ ചോര ഛർദ്ദിക്കുകയും ചെയ്യുന്നു. ഇതേ അവസ്ഥ തന്നെ ട്രോയ്ക്ക് ഉണ്ടാവുകയും അവസാനം ഇവര് രണ്ടുപേരും മരിക്കുകയും ചെയ്യുന്നു. എലീനയും സ്റ്റെഫനും കാരളിനും ഇത് അതിശയത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഈ മൂന്നുപേരും ഇവരുടെ രണ്ടുപേരുടെ മരണത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം നമ്മുടെ സ്റ്റെഫൻ ആണെങ്കിൽ ഒരു പോയിന്റിൽ എത്തുന്നു. പിന്നാണല്ലോ സേജിനെ ഒരു വാമ്പയർ ആക്കി മാറ്റിയത്. സേജ് ആണ് ട്രോയെ ഒരു വാമ്പയർ ആക്കി മാറ്റിയത് എന്ന് വെച്ചാൽ ഒറിജിനൽ ഫാമിലിയിലെ ഒരു വാമ്പയർ മരിച്ചാൽ ആ ഒറിജിനൽ വാമ്പയർ എത്ര വാമ്പയേഴ്സിനെ നിർമ്മിച്ചിട്ടുണ്ടോ അവരെല്ലാരും ഇതിന്റെ കൂടെ മരിക്കും എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ എലിന പറയുന്നു ഒറിജിനൽ ഫാമിലിയെ നശിച്ചു പോയ ഈ ഭൂമിയിലുള്ള വാമ്പയേഴ്സ് എന്ന സ്പീഷീസെ നശിച്ചു പോകുമെന്നും എലിനെയാണെങ്കിൽ കാരോളിന്റെ അടുത്തും സ്റ്റെഫന്റെ അടുത്തും പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഡേമിനെയാണ്. സ്റ്റെഫൻ ആണെങ്കിൽ അവന്റെ കയ്യിലിരിക്കുന്ന വൈറ്റ് ഡോക്ടറിയുടെ സ്റ്റേക്സ് എല്ലാം ക്ലോസിന് കൊണ്ടുപോയി കൊടുക്കുന്നു. പിന്നീട് ക്ലോസിന് അടുത്ത് പറയുന്നു എന്റെ കയ്യിലുള്ള വൈറ്റ് ഡോക് സ്റ്റേക്കുകളാണ് ഇതെല്ലാം, നീ ഞാൻ ഇതെല്ലാം തന്നല്ലോ, ഇനി ഡേമിനെ ആണെങ്കിൽ റിലീസ് ചെയ്യാൻ വേണ്ടി പറയുന്നു. അതുപോലെ തന്നെ റബേക്ക ആണെങ്കിൽ ഡേമിനെ റിലീസ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ഡേമൻ ആണെങ്കിൽ അലാറക്കിന്റെ അടുത്ത് പോയി ഞാൻ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്റ്റേക്കുകൾ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു. അപ്പോൾ അലാറക്ക് പറയുന്നു ഈ സ്റ്റേക്ക് കാരണം നീ ഒറിജിനൽ ഫാമിലിയെ കൊല്ലും. ഒറിജിനൽ ഫാമിലിയെ കൊന്നാൽ വാമ്പയേഴ്സ് എന്ന സ്പീഷീസ് തന്നെ ഈ ലോകത്ത് നിന്ന് നഷ്ടമാകും. എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമുള്ളവരായിട്ടുള്ള നീ, സ്റ്റെഫൻ, കാരളിൻ എന്നിവരെല്ലാവരും മരിച്ചു പോകും എന്ന് പറയുന്നു. അതിനുവേണ്ടി ഒറിജിനൽ ഫാമിലിയെ കൊല്ലണ്ട എന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുന്നു. അലാറക്ക് പറയുന്നു ആ സ്റ്റേക്കുകൾ എവിടെയായിരിക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയാവൂ, ഞാൻ അത് ഒരിക്കലും പറഞ്ഞു തരത്തില്ല എന്നും അലാറക്ക് ആണെങ്കിൽ ഇവന്റെ അടുത്ത് പറയുന്നു. അതോടെ ഈ എപ്പിസോഡും ഇവിടെ അവസാനിക്കുന്നു.